ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ആക്ച്വലി വന്നിരിക്കുന്നത് ലണ്ടൻ ബേക്സ്. ഇവർക്ക് 2 ഔട്ട്ലെറ്റ്സ് ഉണ്ട് പാലക്കാട്. ഒന്ന് നമ്മുടെ പാലക്കാട് KSRTC സ്റ്റാൻഡ്, പിന്നെ കാലിക്കറ്റ് ബൈപ്പാസ് റോഡ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് കാലിക്കറ്റ് ബൈപ്പാസ് റോഡ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു കിഡിലൻ ബേക്കറി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കേക്ക്സ്, കോൺഫെഷനറീസ്, സ്നാക്സ് എക്സെട്ര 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 അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ സ്റ്റെപ്സ് കയറുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആൻറ്റീക്സ് എല്ലാം വാൾ ഹാങ്ങിങ്സും ഇഷ്ടംമാതിരി കൈൻഡ്സ് ഓഫ് ഇമേജ് പോസ്റ്റേഴ്സ് എല്ലാം നമുക്ക് നോട്ടീസ് ചെയ്യാം. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി നമ്മൾ സീറ്റിങ്ങിൽ പോകുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആംബിയൻസ് വിത്ത് ന്യൂസ് പേപ്പർ പോസ്റ്റേഴ്സ് ആൻഡ് വാൾസും ലൈറ്റ്സ് ആൻഡ് ഓൾ. ഇറ്റ്സ് എ കിഡു ആംബിയൻസ് ഇൻസൈഡ്. പിന്നെ നമ്മളുടെ മെനു കാർഡിൽ ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട്. ഞാൻ ആക്ച്വലി ഇന്ന് മെയിനായിട്ട് ഓർഡർ ചെയ്ത സാധനമാണ് മന്തി. ഹാഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്. അവരുടെ മെയിൻ റേറ്റ് ആയിട്ട് വരുന്നത് 340 ആണ്. ഇവരുടെ പോർഷൻ സൈസ് കിഡുവാണ്. ഒരു മിനിമം 3 പീപ്പിളിന് സുഖമായിട്ട് നമുക്കത് കഴിക്കാം. ഇവരുടെ അൽഫാം മന്തിയാണ് അടിപൊളിയായിട്ട്. ഇവരുടെ റൈസും ആ ചിക്കൻ്റെ 2 പീസും കിഡുവാണ് വിത്ത് ടൊമാറ്റോ ചട്നിയും ആൻഡ് മയോണീസ്. അപ്പം നമുക്ക് മന്തി കഴിക്കാം. അവരുടെ മന്തിയുടെ റൈസ് അടിപൊളിയാണ്. ലോങ് റൈസായിരുന്നു. ലോങ് റൈസും പിന്നെ ആ ചിക്കൻ്റെ പീസ് ഭയങ്കര ടെൻഡർ ആൻഡ് സ്പൈസി ആയിരുന്നു. ആ ചിക്കൻ്റെ പീസും ആ റൈസിൻ്റെ ഒപ്പം കഴിക്കാൻ ഒരു നല്ലൊരു കിഡിലൻ കോമ്പിനേഷൻ എന്ന് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ഇവരുടെ റൈസും ആ ചിക്കൻ്റെ പീസും പിന്നെ കുറച്ച് മയോണീസും കൂട്ടി കഴിച്ചപ്പോൾ അതിനെയും കാട്ടൊരു ബെറ്റർ കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നി. ആ മയോണീസിൻ്റെ നല്ലൊരു കൺസിസ്റ്റൻസിയും ആ റൈസും അടിപൊളിയാണ്. പിന്നെ ലാസ്റ്റ് ഒരു മിനിറ്റിൽ. അപ്പോൾ ഫോർ മോർ വീഡിയോസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിത്ത് ലവ്, വിഷ്ണു ബൈറ്റ്സ്. താങ്ക് യു സോ മച്ച്.